ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ മുതൽ നിങ്ങൾ പഠിക്കുകയാണ്. എവിടെ പോകണം, ഏതൊക്കെ വഴിയിലൂടെ പോകണം, ഏത് ബസ് പിടിച്ചു പോകണം, അവിടെ ചെന്നിട്ട് ഏത് ട്രെയിനിൽ കയറണം, അല്ലെങ്കിൽ അവിടുന്ന് പിന്നെ കുതിരവണ്ടിയാണോ കാളവണ്ടിയാണോ, അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ അന്വേഷണത്തിലാണ്. മുഴുവൻ യാത്ര ചെയ്യുന്ന സമയം മുഴുവൻ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആരോടും വർത്താനം പറയാനില്ല. നിങ്ങൾ ചിന്തയുടെ ലോകത്താണ്, മനസ്സിന്റെ ലോകത്തിൽ ഇങ്ങനെ മുഴുകി നിൽക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് കുശലം പറയാനോ വിശക്കുന്നു നിങ്ങളോട് ആപലാതി പറയാനോ രണ്ടെണ്ണം അടിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കാൻ പ്രലോഭിപ്പിക്കാനോ ആരും കൂടെയില്ല. നാട്ടുകാരോട് നിങ്ങൾ ചോദിക്കുന്നത് അവനറിയാത്ത ഭാഷയിലാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും